Welcome to my classroom, Design of Hydraulic Structures. Hi, hello, I'm Lakshmi here, SNIT Adur, discussing here the topic Design of Salzar Type 4. In the previous classes, we discussed the Salzar Type 4 design, calculated the length, crust, design, system design, step 4 impervious flow design, and in step 5 check the flow thickness by Koslas theory. Okay, step 1 to step 5 completed, and in this session step 6. Step number 6, protection work. And this protection work, upstream wing wall, downstream wing wall, then bed pitching, everything here. Okay, first is a wing wall, upstream wing wall. It is upstream wing wall. Okay, and the sectional detail another. Okay, and then this is upstream FSL. It is given in the question. Okay, and this is canal bed level. It is also given in the question. So, we have an equation for finding out the radius of upstream wing. It is 6 h. 6 into h, it is 0.86. That is 5 meter. Okay. 5 meter. Then namukku top level find out cheyam. Top level nu paranjal endha upstream FSL plus freeboard aanu. Freeboard oru 0.5 meter provide cheya. So 218.3 plus 0.5, it is 218.80. adana top level of upstream wing wall inde top level aanu 218.8. okay. Then nammal foundation oru thickness 0.5 meter thickness rich concrete provide cheya thickness aayittu. Idana nammade upstream wing wall. Second is downstream wing wall. Okay, idellam downstream protection work aanu. Downstream wing wall sherikkum adu vertical aayittu keep cheya. Downstream wing wall ayinte length nu parayunnathu 6 into root of e into hsl aanu. 6 into root of E 0.892 into HL, it is 1.5. Then we find out. So substitute the values. It is 7 meter. 7 meter length, vertical height downstream wing wall provide. Okay, and we have slope height, that is fly height 1 in 3. Okay, 1 in 3 slope 1:1 slope kuduka. Okay, warped wing aanu. So height of the top of downstream wing above the bed, height endu varum, water depth plus freeboard alle. Yes, water depth, it is downstream la water depth, it is 216.8 question thannittunde plus nerathatha pole thanne 0.5 freeboard kuduka. So it is 216.8 plus 0.5, it is 217.3. Adha irikkum top level. Okay, top level anganeyane namukku height onnu kandupidikkam. Height enda top level minus downstream bed level, that is 217.3 minus 215, it is 2.3 meter. Adha irikkum height. Okay, varakkam that this is height. Okay, provide here 2.7 meter length ile warped wing wall 1 in 3 splay koduthundu. Okay, provide 7 meter length warped wing wall splayed 1 in 3. Okay, ini namak enda ulladu bed pitching kodukanam. Okay, downstream ile bed pitching aanu nammal ini kodukkunnathu. Then bed pitching, bed pitching ile namak thick dry brick 20 cm thick ile provide cheyyam. 10 cm ballast koduthundu. Thick ballast ile 20 cm thick ile bed pitching kodukam. Angane anengil endoram length ile kodukanam, length of pitching. Sherikkum adannu parna kaniya nammade crust in the base the length edukkunnathu. Okay, idana length of pitching, another straight to under sloped to under
ഡൗൺ സ്ട്രീം സൈഡിലാണ് കൊടുക്കുന്നത്. നമുക്ക് ലെങ്ത് ഓഫ് പിച്ചിങ് എടുക്കണമെങ്കിൽ നമുക്കത് ഡീറ്റെയിൽ ഉണ്ട് ബെഡ് പിച്ചിങ്ങിൻ്റെ. ദിസ് ഈസ് ഹെഡ് ഓവർ ക്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ 0.86 ആണ്. സോ അതിന് ബേസ് ആയിട്ട് 0.86 എന്ന് പറയുമ്പോൾ ഇൻ ബിറ്റ്വീൻ 0.75 ആൻഡ് 0.9, ദാറ്റ് ഈസ് 9+2 HL. അതാണ് നമ്മുടെ ടോട്ടൽ ലെങ്ത് ഓഫ് പിച്ചിങ് വരുന്നത്, 9+2 HL. ഓക്കെ, ഇക്വേഷൻ കിട്ടി. സോ ലെങ്ത് ഓഫ് പിച്ചിങ് ഈസ് ഈക്വൽ ടു 9+2 HL. ഹെച്ചൽ എന്താ? ഇറ്റ് ഈസ് 1.5. ഹെച്ച് നമുക്ക് 0.86, അതിന് കറസ്പോണ്ടിങ് ആണ്. സോ 1.5. ദെൻ ദ ആൻസർ ഈസ് 12 മീറ്റർ. അപ്പം നമുക്ക് എന്താ ലെങ്ത് ഓഫ് പിച്ചിങ് കൊടുക്കേണ്ടത്? 12 മീറ്റർ ലെങ്ത്തിലാണ് ബെഡ് പിച്ചിങ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, ശരിക്കും ബ്രിക്ക് പിച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഒന്ന് ഹൊറിസോണ്ടൽ പോർഷനും ഉണ്ട്, സ്ലോപ്പിംഗ് പോർഷനും ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്തോരം ഹൊറിസോണ്ടൽ എന്തോരം സ്ലോപ്പിങ്ങിൽ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, ബ്രിക്ക് പിച്ചിങ്. ഓക്കെ, 20 സെൻറ്റിമീറ്റർ തിക്കിൽ, 12 മീറ്റർ ലെങ്ത്തിൽ. ഓക്കെ, ഇനി നമുക്ക് വാർപ്ഡ് വിങ്സ് എന്തോരം നീളത്തിൽ, എവിടെ തൊട്ട് എവിടെ വരെയാണ് എന്നുള്ളത്. വാർപ്ഡ് വിങ്സ് നമ്മൾ ശരിക്കും അതിൻ്റെ ലെങ്ത്ത് 7 മീറ്റർ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ തൊട്ട് മുന്നേ നമ്മൾ കണ്ടായിരുന്നു 7 മീറ്റർ. സോ നമ്മുടെ ഡൗൺ സ്ട്രീം, അതായത് ഡൗൺ സ്ട്രീമിൻ്റെ എൻഡിൽ നിന്ന് 1 മീറ്റർ മുമ്പ് തൊട്ട് വാർപ്ഡ് വിങ്സ് സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് 1 മീറ്റർ. അതായത് നമ്മുടെ വാട്ടർ കുഷ്യൻ കഴിഞ്ഞിട്ട്, സിസ്റ്റം കഴിഞ്ഞിട്ട് ഉള്ള പോർഷൻ വരത്തില്ലേ, അവിടെ ആ എൻഡ് പോർഷനിൽ നിന്ന് ഇങ്ങോട്ട് 1 മീറ്റർ എടുക്കുക. സോ ആ 1 മീറ്റർ പ്ലസ് അങ്ങോട്ടാണ് എടുക്കേണ്ടത്, 7 മീറ്റർ. അപ്പം എന്താ, നമ്മുടെ 12 മീറ്ററിനകത്ത് 6 ഈ 1 വരും. ഓക്കെ, ദെൻ ലെങ്ത് ഓഫ് ഹൊറിസോണ്ടൽ പിച്ചിങ് എന്ത് വരും? 7 - E1, ദാറ്റ് ഈസ് 6 മീറ്റർ. അതെവിടെ തൊട്ടാ? ഡൗൺ സ്ട്രീമിൻ്റെ എൻഡിൽ നിന്ന് അങ്ങോട്ടേക്ക് 6 മീറ്റർ. ദിസ് ഈസ് 7 മീറ്റർ. And this is 6. ഇവിടം തൊട്ട് ഇവിടം വരയ്ക്കും 6 മീറ്റർ. അത് ഹൊറിസോണ്ടലായിട്ട് ബെഡ് പിച്ചിങ് കൊടുക്കുക. ഇനി നമുക്ക് 12-നകത്ത് 6 ഹൊറിസോണ്ടൽ പിച്ചിങ് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പോർഷൻ, ബാക്കി പോർഷൻ നമുക്ക് എന്താ സ്ലോപ്ഡാ കൊടുക്കേണ്ടത്. ഓക്കെ, ദെൻ ദിസ് ഈസ് വാർപ്ഡ് വിങ് വോൾ, 7 മീറ്റർ. ഇനി നമുക്ക് എന്താ സ്ലോപ്ഡ് പോർഷൻ നോക്കാം. ദിസ് ഈസ് സ്ലോപ്ഡ് പോർഷൻ. ഓക്കെ, ലെങ്ത് ഓഫ് സ്ലോപ്ഡ് പിച്ചിങ് ഇറ്റ് ഈസ് ടോട്ടൽ 12 - 6, ഇറ്റ് ഈസ് 6 മീറ്റർ. ദിസ് ഈസ് 6 മീറ്റർ. ഓക്കെ, സ്ലോപ്ഡ് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്തുണ്ട്? ടോ വോള്, അതായത് കട്ടൻ വോള്. സ്ലോപ്ഡ് പോർഷനിൽ വരുന്നതാണ് ടോ വോള്. അതിൻ്റെ ഡെപ്ത് നോക്കാം. ഓക്കെ, ദിസ് ഈസ് എത്ര എണ്ണം കൊടുക്കണം, എത്ര ഡെപ്തിൽ കൊടുക്കണം. ഓക്കെ, നമുക്കത് ബെഡ് പിച്ചിങ് ഡീറ്റെയിലിനകത്തുണ്ട്. നമ്മുടെ ക്രസ്റ്റ് ഓവർ 0.86 ആണ്, അതിന് നമ്മൾ ലെങ്ത് എടുത്തിരുന്നു. അതിന് നേരെ തന്നെ ഹിയർ ദറ്റ് ഈസ് കട്ടൻ വോൾ, നമ്പർ ഓഫ് കട്ടൻ വോളും ഉണ്ട്, അതിൻ്റെ ഡെപ്തും ഉണ്ട്. ദിസ് ഈസ് നമ്പർ 1 0.75 എന്നാണ് കാണുന്നത്. നമ്പർ ഈസ് 1 ആൻഡ് ഡെപ്ത് ഈസ് 0.75. ഓക്കെ, 1 കട്ടൻ വോള്, 0.75 ഡെപ്തിൽ കൊടുക്കാം. ഓക്കെ, ഓക്കെ, ദിസ് ഇസ് ദ ഡീറ്റെയിൽസ് ഓഫ് ബെഡ് പിച്ചിങ്. ഓക്കെ, പ്രൊവൈഡ് 1 ഓഫ് ടോ വോൾ, ദാറ്റ് ഈസ് കട്ടൻ വോൾ, വിത്ത് ഡെപ്ത് 0.75 മീറ്റർ. 0.75 മീറ്റർ ഡെപ്തിൽ കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ തിക്നെസ് ആയിട്ട് നമുക്ക് 0.4 മീറ്റർ പ്രൊവൈഡ് ചെയ്യുക. പ്രൊവൈഡ് ചെയ്യുക വോൾ തിക്നെസ് ഓഫ് 0.4 മീറ്റർ. ഇനി നമുക്ക് പ്രൊട്ടക്ഷൻ വർക്കിനകത്ത് ലാസ്റ്റ് സൈഡ് പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, സൈഡ് പ്രൊട്ടക്ഷൻ, നമുക്ക് സൈഡ് പ്രൊട്ടക്ഷൻ്റെ സൈഡ് പിച്ചിങ്ങിനായിട്ട് 0.2 മീറ്റർ തിക്കിൽ ബ്രിക്ക് പിച്ചിങ് കൊടുക്കുക. അതുപോലെ തന്നെ തിക്നെസ് നമ്മൾ 0.4 മീറ്റർ പ്രൊവൈഡ് ചെയ്യുക. തിക്നെസ് പ്രൊവൈഡഡ് ആസ് 0.4 മീറ്റർ. ദെൻ നമുക്ക് ഡെപ്ത് കൂടെ വേണം. സൈഡ് പ്രൊട്ടക്ഷൻ, സൈഡ് പിച്ചിങ്ങിൻ്റെ ഡെപ്ത്, ഡെപ്ത് ഓഫ് ദ വോൾ ഈക്വൽ ടു 1/2 ഡൗൺ സ്ട്രീം വാട്ടർ ഡെപ്ത്. ഇറ്റ് ഈസ് 1/2 - 1.8. ഇറ്റ് ഈസ് 0.9, റൗണ്ടഡ് ടു 1 മീറ്റർ. 1 മീറ്റർ ഡെപ്ത് ഓഫ് വോളിൽ സൈഡ് പ്രൊട്ടക്ഷൻ പ്രൊവൈഡ് ചെയ്യുക. ശരിക്കും അതിൻ്റെ ഒരു സ്ലോപ്പായിട്ട് 1.5:1, ദാറ്റ് ഈസ് 1.5:1 സ്ലോപ്ഡ് വിത്ത് ആൻ ആംഗിൾ 45 ഡിഗ്രി ഫ്രം ദ എൻഡ് ഓഫ് പിച്ചിങ്. ഓക്കെ, പ്ലാനിൽ നോക്കണം, പ്ലാനിൽ അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്പർ 7 എനർജി ഡെസിപ്പേറ്റേഴ്സ് ആണ്. ശരിക്കും നമ്മൾ എനർജി ഡെസിപ്പേറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ ഹൈ ഡിസ്ചാർജ് വരുന്ന ടൈമിലാണ്. നമുക്കിവിടെ സാധാ ടൈപ്പ് ഫോൺ എന്ന് പറഞ്ഞാൽ മെയിൻലി നമ്മൾ ഹൈ ഡിസ്ചാർജിന് വേണ്ടിയിട്ടാണ്. സോ ലാർജ് ഡിസ്ചാർജ് വരുന്നിടത്ത് നമുക്ക് എനർജി ഡെസിപ്പേറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തേ പറ്റൂ. സോ നമുക്ക് രണ്ട് രീതിയിൽ എനർജി ഡെസിപ്പേറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്യാം, ഫ്രിക്ഷൻ ബ്ലോക്കായിട്ടും ക്യൂബ് ബ്ലോക്കായിട്ടും. ശരിക്കും ഫ്രിക്ഷൻ ബ്ലോക്ക് നമ്മൾ കൊടുക്കുന്നത് അസിസ്റ്റൻറ്റ് പോർഷനിൽ, അതായത് വാട്ടർ കുഷ്യൻ വരുന്ന സ്ഥലത്തും അതിന് എബോ ആയിട്ട് സിസ്റ്റം കഴിഞ്ഞുള്ള പോർഷനിലാണ് നമ്മൾ ക്യൂബ് ബ്ലോക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമുക്ക് ഫ്രിക്ഷൻ ബ്ലോക്ക് എന്താണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ടു റോസിൽ, രണ്ട് റോയിലാണ്, രണ്ട് നിരയിലാണ് ഫ്രിക്ഷൻ ബ്ലോക്കും ക്യൂബ് ബ്ലോക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ലെങ്ത്, ബ്രെഡ്ത്ത്, എന്തോരോ സ്പേസിങ്ങിൽ ഒക്കെ നോക്കാം. ശരിക്കും ക്രസ്റ്റീന്ന് 1.5 dc മാറിയിട്ടാണ്, രണ്ടെണ്ണം തമ്മിലുള്ള വ്യത്യാസം dc ആണ്, ഹൈറ്റ് dc ആണ്. ഇനി എൻ്റെ പ്ലാനാണിത്. പ്ലാനിൽ നമ്മൾ സ്റ്റാഗേർഡായിട്ട്, അതായത് സിക്സാക്ക് മോഡലിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 dc. ഓക്കെ, രണ്ടും തമ്മിലുള്ള ലെങ്ത് ഡിഫറൻസ്, അതിൻ്റെ വിഡ്ത് dc, രണ്ട് തമ്മിലുള്ള വ്യത്യാസവും 2 dc ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പ്ലാനാണ്. ഓക്കെ, സ്റ്റാഗേർഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സെയിം അതുപോലെ തന്നെയാണ് നമ്മൾ ക്യൂബ് ബ്ലോക്സും കൊടുക്കുന്നത്. സോ നമുക്ക് ആ dc കാൽക്കുലേറ്റ് ചെയ്യാം. dc എന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ ഡെപ്ത് ആണ്. വി ഹാവ് ആൻ ഇക്വേഷൻ q² / g ഓൾറെസ്റ്റ് 1/3, വേർ സ്മോൾ ക്യൂ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ q/l ആണ്. എൽ എവറിത്തിങ് നമുക്കറിയാം, 40/26 അറ്റ് എസ് 1.538 qmax. ദെൻ dc നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. സബ്സ്റ്റിറ്റ്യൂട്ട് ദ വാല്യൂ, 1.538 / 9.81 ഹോൾ റേസ്റ്റ് 1/3, ഇറ്റ് ഈസ് 0.62. അത് റൗണ്ട് ചെയ്യുക 0.7 meter. സോ നമുക്ക് dc എന്ന് പറയുന്ന ക്രിട്ടിക്കൽ ഡെപ്ത് 0.7. ഓക്കെ, എനർജി ഡെസിപ്പേറ്റേഴ്സിൻ്റെ വിഡ്ത്ത് നമുക്കിനി ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. ലെങ്ത് ഓഫ് ദ ബ്ലോക്ക് 2 dc ആണ്. ബ്ലോക്കിൻ്റെ, അതായത് ഫ്രിക്ഷൻ ബ്ലോക്കിൻ്റെ ലെങ്ത് 2 dc, ഇറ്റ് ഈസ് 2 × 0.7, ഇറ്റ് ഈസ് 1.4 meter. ആൻഡ് നെക്സ്റ്റ് ഈസ് വിഡ്ത്ത്. വിഡ്ത്ത് dc ആണ്, വിഡ്ത്ത് ഓഫ് ദ ബ്ലോക്ക്. ഓക്കെ, ഇറ്റ് ഈസ് 0.7 meter. ദിസ് ഇസ് വിഡ്ത്, ദിസ് ഇസ് വിഡ്ത്. ഓക്കെ, 0.7. ദെൻ ഹൈറ്റ് ഓഫ് ദ ബ്ലോക്ക്, എന്തോരം ഹൈറ്റിൽ ഫ്രിക്ഷൻ ബ്ലോക്ക് കൊടുക്കണം. ഇറ്റ് ഈസ് ഓൾസോ dc പ്രൊവൈഡ് ചെയ്താൽ മതി. dc ഈസ് 0.7, ദിസ് ഇസ് ഹൈറ്റ്. ഓക്കെ, dc 0.7. ഇനി നമ്മുടെ ക്രസ്റ്റീന്ന് എന്തോരം മാറിയിട്ടാണ് ഫസ്റ്റ് ഫ്രിക്ഷൻ ബ്ലോക്ക് പ്ലേസ് ചെയ്യേണ്ടത്. ഡിസ്റ്റൻസ് ഫ്രം ടോയ് ഓഫ് ക്രസ്റ്റ്, ഇറ്റ് ഈസ് 1.5 dc. ഓക്കെ, 1.5, ചുമ്മാ ഓരോരുത്തരത്ത് വെക്കാനായിട്ട് പറ്റില്ല, അതിന് കൃത്യം നമുക്ക് ഇത്ര നീളം മാറിയിട്ട് എത്ര വീതിയിൽ എന്നുണ്ട്. ഓക്കെ, സോ ഇറ്റ് ഈസ് 1.5 dc, സോ ഇറ്റ് ഈസ് 1 meter. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം രണ്ട് റോയിൽ, രണ്ട് നിരയിൽ സ്റ്റാഗേർഡായിട്ട് ടോയ് ഓഫ് ക്രസ്റ്റിൽ നിന്ന് 1 meter മാറിയിട്ടാണ് നമ്മൾ ഫ്രിക്ഷൻ ബ്ലോക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ പ്രൊവൈഡ് 2 rows സ്റ്റാഗേർഡ് അറ്റ് എ ഡിസ്റ്റൻസ് 1 meter ഫ്രം ടോയ് ഓഫ് ക്രസ്റ്റ്. ഓക്കെ, ഫ്രിക്ഷൻ ബ്ലോക്കിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയാണ്. ഇനി എനർജി ഡെസിപ്പേറ്റേഴ്സ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് എന്താ, ക്യൂബ് ബ്ലോക്സ് ആണ്. സോ നമുക്കിനി ക്യൂബ് ബ്ലോക്സ് നോക്കാം. ഓക്കെ, ഡീറ്റെയിൽസ്, പ്ലാനും സെക്ഷനും. dc, ദിസ് ഇസ് ഹൈറ്റ് dc, ആൻഡ് ദിസ് ഇസ് 1.5 dc. ഓക്കെ, നെക്സ്റ്റ് ഈസ് ബി ക്യൂബ് ബ്ലോക്സ്. ഓക്കെ, ക്യൂബ് ബ്ലോക്സ്, ക്യൂബ് ബ്ലോക്സ് നമ്മൾ സെയിം ഫ്രിക്ഷൻ ബ്ലോക്സ് കൊടുത്ത പോലെ തന്നെ 2 rows സ്റ്റാഗേർഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളത് സിസ്റ്റം കഴിഞ്ഞുള്ള ഒത്തിരി എബോ പോർഷൻ വരത്തില്ലേ, അവിടെയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്, അതായത് ഡൗൺ സ്ട്രീമിൻ്റെ എൻഡിന് തൊട്ട് മുന്നായിട്ട്. ഓക്കെ, പ്ലാനിലും കാണിച്ചിട്ടുണ്ട്, ദിസ് ഇസ് ക്യൂബ് ബ്ലോക്സ്. നമുക്ക് ഇതിൻ്റെയും ലെങ്ത്ത്, വിഡ്ത്ത്, ഹൈറ്റ് ആണ് നോക്കേണ്ടത്. ലെങ്ത് ഓഫ് ദ ക്യൂബ് ബ്ലോക്സ് ഇസ് ഈക്വൽ ടു ക്യാപിറ്റൽ d/10. ലെങ്ത് ഓഫ് ദ ക്യൂബ് ബ്ലോക്സ് ഇസ് ഈക്വൽ ടു ക്യാപിറ്റൽ d/10. d നമുക്ക് എന്താ, 1.8, ഡൗൺ സ്ട്രീം അല്ലേ, 1.8 വാട്ടർ ഡെപ്ത്. ഓക്കെ, 1.8 d/10, ഇറ്റ് ഇസ് 1.8 by 10. ഇറ്റ് ഇസ് 0.18, നമുക്ക് റൗണ്ട് ചെയ്യാം, പെൻ തെളിയുന്നില്ല. ഓക്കെ, 0.18
0.18. It is rounded to 0.2 meter. Okay, next is length I, and then width also equation same on d by 10. It is 1.8 divided by 10. It is 0.18 meter. That is rounded to 0.2 meter. Okay, width. Then height also d by 10. Height equal to d by 10. Adam 1.8 by 10. It is 0.18 meter. 2 meter right. 0.2 meter right. Provide here. So, number cube blocks, 2 rows staggered. Every day at the end of the impervious floor. Impervious floor in the end light and number cube blocks provide in. So friction blocks and cube blocks and number energy dissipators are. Okay. Any namaka last step namaka drawings matrame ullu namaka detailed drawings. Step 8, detailed drawings. Okay, drawings like a poem. This is the longitudinal section of Sarda type fold. Namle ella elementum, ella thende dimensions and design cheyidittunde, not to scale, scale nokki varakenda, allada varasa madhi, pashe clear aayirikkanam, namukku kittiya measurements vechu thanne varakkanam, levels ellam clear aanu. High crust aanu, crust inde capital H, capital D, small H, small D. Everything നമുക്ക് കിട്ടിട്ടുണ്ട് ആ വാല്യൂസ് അതേപടി മാർക്ക് ചെയ്താൽ മാത്രം മതി പിന്നെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത ഇംപർവിയസ് ഫ്ലോർ ആണ് അപ്സ്ട്രീം കട്ട് ഓഫ് ഡൗൺ സ്ട്രീം കട്ട് ഓഫ് അതിൻ്റെ തിക്നെസ് ഡീറ്റെയിൽസ് അപ്സ്ട്രീമിലെ 0.4 ടോ ഓഫ് ദ ക്രസ്റ്റിൽ 1.4 ആഫ്റ്റർ ദാറ്റ് നമുക്ക് പ്രഷർ വേരിയേഷൻ വന്നപ്പോൾ നമ്മൾ 1.2 എടുത്തു 6 മീറ്ററിൻ്റെ ഭാഗത്ത് എൻഡിൽ 0.6 ഇത്രയാണ് നമ്മൾ തിക്നെസ് കൊടുത്തത് ഓക്കെ ലോങ്ടിറ്റ്യൂഡിനൽ സെക്ഷൻസിൽ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം ഇംപർവിയസ് ഫ്ലോറിൻ്റെത് പിന്നെ അതുപോലൊക്കെ തന്നെ ഫ്രിക്ഷൻ ബ്ലോക്സും ക്യൂബ് ബ്ലോക്സും ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പിൽ സെവൻത്ത് സ്റ്റെപ്പിൽ ചെയ്ത എനർജി ഡിസിപ്പേറ്റേഴ്സ് ആയിട്ടുള്ള ഫ്രിക്ഷൻ ബ്ലോക്സ് അതിൻ്റെ അത് കാര്യം ലോങ്ടിറ്റ്യൂഡിനൽ സെക്ഷനിലാണ് നമുക്ക് ഡീറ്റെയിൽ കാണിക്കാൻ പറ്റുന്നത് സോ ക്യൂബ് ബ്ലോക്സും കാണിക്കുക സ്പേസിങ്ങും കഴിഞ്ഞിട്ടുള്ള 1 മീറ്റർ 1.5 DC നമുക്ക് 1 മീറ്റർ കിട്ടിയതും എല്ലാം ഓക്കെ ഡൗൺ സ്ട്രീം വിങ്ങിൽ നമ്മൾ പിന്നെ കണ്ടത് എന്തായിരുന്നു പ്രൊട്ടക്ഷൻ വർക്കിൽ പിച്ചിങ് ആണ് ബെഡ് പിച്ചിങ് വാപ്ഡ് വിങ്സ് ആയിട്ട് 7 മീറ്റർ ആണ് നമ്മൾ കൊടുത്തത് അത് തന്നെ എൻറ്റീന്ന് അങ്ങോട്ട് 6 ഇനിപ്പുറത്തേക്കാണ് 1 മീറ്റർ അങ്ങനെ ടോട്ടൽ 7 എൻറ്റീന്ന് ഇങ്ങോട്ട് 6 സ്ലോപ്പിംഗ് നമ്മൾ 6 കൊടുത്തു 1 ഇൻ കൊടുത്തു ഇനി നമുക്ക് നെക്സ്റ്റ് പ്ലാൻ നോക്കാം ഹാഫ് പ്ലാൻ ആണ് ഹാഫ് പ്ലാൻ ഫൗണ്ടേഷനും ഹാഫ് പ്ലാൻ സെക്ഷൻ ഇതാണ് അതിനെന്താ ചെയ്യേണ്ടത് ആദ്യം സെൻട്രൽ ലൈൻ അങ്ങ് ഇടുക സെൻട്രൽ ലൈനിനെ അപ്പുറവും ഇപ്പുറവും ആയിട്ട് വരയ്ക്കുക ഓക്കെ ഓക്കെ ക്രസ്റ്റാണ് ഓക്കെ നമ്മുടെ ഫ്രിക്ഷൻ ബ്ലോക്ക് സ്റ്റാഗേർഡ് ആയിട്ട് പ്ലാനിനകത്താണ് നമുക്ക് ആ സ്റ്റാഗേർഡ് സെക്ഷൻ കാണാൻ പറ്റുന്നത് ഓക്കെ അതുപോലെ നമ്മൾ സ്പ്ലേ കൊടുത്തേക്കുന്നതിൻ്റെ ആ കർവ് വരയ്ക്കാൻ പറ്റുന്നത് നമുക്ക് പ്ലാനിലാണ് ഓക്കെ പിന്നെ ലെവൽ ഓഫ് പിച്ചിങ് നീളമെല്ലാം നമ്മൾ കണ്ടുപിടിച്ചതാണ് ഓക്കെ ക്യൂബ് ബ്ലോക്സ് ഡീറ്റെയിൽസ് എല്ലാം സ്റ്റാഗേർഡായിട്ട് സിക്സ് സാക്ക് മോഡൽ കാണാൻ പറ്റുന്നുണ്ട് വാപ്ഡ് വിങ്സ് സ്പ്ലേ കൊടുത്തിട്ടുണ്ട് ചരിവ് ആഫ്റ്റർ ദാറ്റ് സ്ലോപ്പിൽ ടോവോള് നമ്മൾ കൊടുത്തിരിക്കുന്നത് എവറിത്തിങ് ക്ലിയർ ഇൻ ദ ഹാഫ് പ്ലാൻ ഡീറ്റെയിൽസ് ഹാഫ് പ്ലാനിലാണ് അത് കാണാൻ പറ്റുന്നത് ദെൻ ദ ഫൗണ്ടേഷൻ ഡീറ്റെയിൽസ് ദിസ് ഇസ് ദ സെക്ഷൻ നമ്മൾ ഓരോന്നും പ്രൊട്ടക്ഷൻ വർക്കിൽ അപ്സ്ട്രീം പ്രൊട്ടക്ഷൻ വർക്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഞാൻ സെക്ഷൻ കാണിച്ചിരുന്നു അതാണ് ആ ലെവലാണ് കാണിച്ചിരിക്കുന്നത് ഡൗൺ സ്ട്രീമിൻ്റെ ലെവൽ ഞാൻ കാണിച്ചിരുന്നു ഓക്കെ ദ സെക്ഷണൽ ഡീറ്റെയിൽസ് ഇനി ഇത് നമുക്ക് എൻഡ് വ്യൂ ആണ് നമ്മുടെ സെൻട്രൽ ലൈൻ കവർ ചെയ്ത് തന്നെ അതിൽ കൂടെ തന്നെ വരയ്ക്കുക ഓക്കെ ക്രോസ് സെക്ഷൻ സിസ്റ്റം കാണാം ഓക്കെ ഫുൾ സപ്ലൈ ലെവൽ കാണാം ഓക്കെ ബെഡ് പിച്ചിങ്ങിൻ്റെത് കാണിച്ചിട്ടുണ്ട് ദിസ് ഇസ് ഹൊറിസോണ്ടലും സ്ലോപ്പിങ്ങും ടോവോള് കാണിച്ചിട്ടുണ്ട് ടോവോളിൻ്റെ ഡെപ്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതാണ് ഓക്കെ ഡ്രോയിങ്സിലെ എല്ലാം ക്ലിയർ ആണ് വൃത്തിക്ക് വരയ്ക്കുക ഓക്കെ സോ ദ ടൈപ്പ് ഫോൾ
ഓക്കെ, ഡിസൈൻ ഓഫ് സാധാ ടൈപ്പ് ഫോൾ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം. സ്റ്റെപ്പ് വൺ ടു എയ്റ്റ് ഉണ്ട്. സ്റ്റെപ്പ് വൺ ലെങ്ത് ഓഫ് ദ ക്രസ്റ്റ്, സ്റ്റെപ്പ് ടു ക്രസ്റ്റ് ഡിസൈൻ, സ്റ്റെപ്പ് ത്രീ സിസ്റ്റം ഡിസൈൻ, ആൻഡ് സ്റ്റെപ്പ് ഫോർ ഇമ്പർവ്യസ് ഫ്ലോർ ഡിസൈൻ. ആ ഡിസൈൻ ചെയ്തതിൻ്റെ തിക്നെസ്സും പ്രഷർ വേരിയേഷൻസും നമ്മൾ ചെക്ക് ചെയ്തു ഇൻ സ്റ്റെപ്പ് ഫൈവ് ബൈ കോസ്ലാസ് തിയറി. സ്റ്റെപ്പ് സിക്സ് പ്രൊട്ടക്ഷൻ വർക്ക്, ആൻഡ് സ്റ്റെപ്പ് സെവൻ എനർജി ഡിസിപ്പേറ്റേഴ്സ് ഹൈ ഡിസ്ചാർജ് ആയതുകൊണ്ട് കൊടുത്തു. സ്റ്റെപ്പ് എയ്റ്റ് ഡീറ്റെയിൽഡ് ഡ്രോയിങ്സ് ആയിരുന്നു. ഓക്കെ ഓക്കെ, ദെർ ഇസ് എൻ അസൈൻമെൻറ് ഫോർ യു. ആക്ച്വലി ഇത് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ ആണ്, കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി. ഓക്കെ, ഡു ദിസ് ക്വസ്റ്റ്യൻ. ഡിസൈൻ 1.2 meters സർദർ ടൈപ്പ് ഫോൾ ഫോർ ദ ഫോളോയിങ് ഡേറ്റ. 1.2 ഇറ്റ്സ് ഡ്രോപ്പ്, ഫുൾ സപ്ലൈ ഡിസ്ചാർജ് തന്നിട്ടുണ്ട്. ബെഡ് ലെവൽ, ഫുൾ സപ്ലൈ ഡെപ്ത്, ബെഡ് വിത്ത് അപ് സ്ട്രീം ആൻഡ് ഡൗൺ സ്ട്രീം, സേഫ് എക്സിറ്റ് ഗ്രേഡ് ഇൻ 1/5, ഇമ്പോവിയസ് ഫ്ലോറ് ഡിസൈൻ ചെയ്യുക, ദെൻ ചെക്ക്ഡ് ബൈ കോസ്ലാസ് തിയറി. ശരിക്കും ഡിസൈന് 25 marks ആണ്. ദെൻ പ്രിപ്പയർ എ ഡ്രോയിങ്, നോട്ട് ടു സ്കെയിൽ, സ്കെയിലിൽ വരയ്ക്കേണ്ട. ഹാഫ് പ്ലാൻ, ഹാഫ് അറ്റ് ഫൗണ്ടേഷൻ ലെവൽ, ദെൻ ലോങ്ടിറ്റ്യൂഡിനൽ സെക്ഷൻ 25 marks. ഡിസൈന് 25 marks, ഡീറ്റെയിൽഡ് ഡ്രോയിങ്ങിന് 25 marks, ആൻഡ് ടോട്ടലി 50 marks. സോ ഡു ഇറ്റ്. ഫോർ മോർ റെഫറൻസസ് റെഫർ ദീസ് ടെക്സ്റ്റ് ബുക്സ് ഓഫ് ഹൈഡ്രോളിക്സ് സ്ട്രക്ചേഴ്സ്. Thank you.